السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുടുംബാസൂത്രണം മാൽത്തൂസ് തോൽക്കുന്നിടത്ത് ഇസ്ലാം വിജയിക്കുന്നു എന്നതാണ് പ്രമേയം. പണ്ട് കാലങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മേഖലകളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ട്, സാംസ്കാരികപരമായിട്ട്, സാമൂഹികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ഇങ്ങനെ തുടങ്ങി നമ്മൾ ചർച്ചക്കെടുക്കുന്ന ഏത് വിഷയങ്ങളിലും മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കുടുംബാസൂത്രണം അതല്ലെങ്കിൽ കുടുംബം എന്നുള്ളൊരു ടേമിലേക്ക് നമ്മൾ ചുരുങ്ങുമ്പോൾ നമുക്കും സമാനമായിട്ടുള്ള മാറ്റം ഈ ഒരു പ്രമേയത്തിലും കാണാം. ഞാൻ പറഞ്ഞു വരുന്നത് ജോയിൻ്റ് ഫാമിലിയിൽ നിന്നും ന്യൂക്ലിയർ ഫാമിലിയിലേക്കുള്ളൊരു മാറ്റത്തെക്കുറിച്ചാണ്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ മുമ്പ് ജീവിച്ചു പോന്ന തലമുറ നമുക്ക് പറഞ്ഞു തന്ന, അതല്ലെങ്കിൽ നമ്മൾ വായിച്ചു പോന്ന കഥകളിൽ നിന്നും ചരിത്രങ്ങളിൽ നിന്നും നമ്മൾ കേട്ട വാക്കുകളാണ് തറവാട്, ഇല്ലം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം വാക്കുകൾ. പക്ഷേ ഇന്നത്തെ സമൂഹത്തിന് അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രാപ്തി, അതല്ലെങ്കിൽ അതെന്താണ് എന്ന് ഗൂഗിൾ ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ന്യൂക്ലിയർ ഫാമിലിയിലേക്ക് ചുരുങ്ങുകയും ഒരു കുട്ടി മതി തങ്ങളുടെ ജീവിതത്തിന് എന്ന സംതൃപ്തി കൈവരിക്കുകയും ചെയ്യുകയാണ് പുതിയ കാലത്തെ ആളുകൾ. എന്നാൽ പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പെർസ്പെക്റ്റീവിലൂടെ നമ്മൾ കുടുംബാസൂത്രണം എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള ധാരണകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഫതുഹുൽ മുഈനൊക്കെ ഓതിയ അതിൽ നിക്കാഹിൻ്റെ ബാബിൽ സ്ത്രീയുടെ അതല്ലെങ്കിൽ ഭാര്യയുടെ ഷർത്തുകൾ പറയുന്ന സമയത്ത് ഭാര്യ വലൂത താവണമെന്ന് പറയുന്നുണ്ട്. അഥവാ ഫെർട്ടൈൽ ആയിട്ടുള്ള യുവതിയാവണം, നന്നായി പ്രസവിക്കാൻ കഴിയുന്ന, അർത്ഥം അതാണ്, നന്നായി പ്രസവിക്കാൻ കഴിയുന്ന ഒരു യുവതിയാവണം ഭാര്യയായി സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ മുൻഗണന നൽകേണ്ടത് എന്നർത്ഥം. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയാണ് ഇസ്ലാം കുടുംബാസൂത്രണത്തെയും സന്താനോൽപാദനത്തെയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് വരാം. മാൽത്തൂസ് ആണ് വിഷയം. മാൽത്തൂസ് മുന്നോട്ട് വെക്കുന്ന സിദ്ധാന്തം ഇങ്ങനെയാണ്: ജനങ്ങൾ വർദ്ധിക്കുന്നുണ്ട്, എന്നാൽ അവർക്ക് ലഭ്യമാകുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, സൗകര്യങ്ങൾ എല്ലാം സമാന്തരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഇങ്ങനെ പോയാൽ നമ്മുടെ ലോകത്തിൻ്റെ അവസ്ഥ വളരെയധികം ദയനീയമാകും എന്നുള്ളൊരു കോൺസെപ്റ്റാണ് മാൽത്തൂസ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പറഞ്ഞത്. എന്നാൽ ആ ഒരു വാചകത്തെ, അതല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആ ഒരു തിയറിയെ തീർത്തും അത് തെറ്റാണ് എന്ന് വാദിച്ചുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മുടെ ലോകത്തിന് സമ്മാനിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. മാൽത്തൂസിന്റെ തിയറിയൊക്കെ കടമെടുത്തുകൊണ്ട് ഞങ്ങൾ അപ്ലൈ ചെയ്യുമെന്ന് വാദിച്ചുകൊണ്ട് മുന്നോട്ട് വന്നവരാണ് ചൈന, ജപ്പാൻ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങളൊക്കെ.
പക്ഷെ ആ രാഷ്ട്രങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോ അവർ ചിലപ്പോ പുറത്ത് പറഞ്ഞോളണമെന്നില്ല, പക്ഷെ അവരുടെ റിപ്പോർട്ടുകൾ നമ്മളിങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അവിടെ ഒരു വൃദ്ധ രാഷ്ട്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിന്റെ കാരണം പറയുന്നത് ഇങ്ങനെയാണ്, അവർ അവർ ഒരു ഭാര്യ ഭർത്താവിന് ഒരു കുട്ടി മതി, അത്ര മതി, അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ എല്ലാവിധ കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്ന് മാൽത്തൂസ് പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ സ്വീകരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ അതിൽ നിന്നും മാറി ഞങ്ങൾക്ക് ഒരു കുട്ടി വേണ്ട, ഞങ്ങൾക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമുണ്ട്, ആദർശമുണ്ട് എന്ന് അവർ പ്രത്യക്ഷത്തിൽ പറഞ്ഞില്ലെങ്കിൽ പോലും ആ ഒരു സംസ്കാരത്തെ, അതല്ലെങ്കിൽ ആ ഒരു ഐഡിയോളജിയെയാണ് ചൈന, ജപ്പാൻ തുടങ്ങിയിട്ടുള്ള രാഷ്ട്രങ്ങൾ ഇപ്പോൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് പറയാനുള്ള കാരണം, പരിശുദ്ധമായ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങളിൽ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നോട്ട് വെച്ചൊരു കാര്യം, ഭക്ഷണം നൽകുക, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മുഴുവൻ സൗകര്യങ്ങളും നൽകുക എന്നുള്ളത്, അത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള കാര്യമാണ്. അതിനെക്കുറിച്ച് ജനങ്ങളോ അതല്ലെങ്കിൽ മറ്റു ഉദ്യോഗ വൃദ്ധങ്ങളോ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുള്ളതാണ്. ഹദീസുകൾ നമ്മൾ പഠിച്ചവരാണ്. അതിൽ പറയുന്നുണ്ട്, പക്ഷികൾ രാവിലെ വയറ് കാലിയാക്കിക്കൊണ്ടാണ് അതിന്റെ ഭക്ഷണത്തിന് വേണ്ടി യാത്ര തിരിക്കുന്നത്, പക്ഷേ വൈകുന്നേരം തിരിച്ചു വരുമ്പോ വയറ് നിറച്ചുകൊണ്ടാണ് ആ പക്ഷി തിരിച്ചു വരുന്നത്. ഇതിൽ നിന്നും തന്നെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മാൽത്തൂസിന്റെ തിയറി വളരെയധികം തെറ്റാണ് എന്നും ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള ഐഡിയോളജികളും അതുപോലെ തന്നെ തിയറികളുമാണ് എക്കാലത്തും ഈ ലോകത്തിന് അനിവാര്യമായത് എന്നുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാഖിറു ദഅ്‌വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.